മെയിനായിട്ട് റേഡിയോക്ക് വരുന്നൊരു കംപ്ലൈൻറ്റാണ് ഓഡിയോ കൂട്ടുമ്പോൾ ഓഡിയോ കട്ടായി പോകുന്നത്. അതിൻ്റെ ബാക്കിലെ സ്ക്രൂ എല്ലാം അഴിക്കാം. അതിനായിട്ട് ഇവിടെ ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്. സ്ക്രൂ എല്ലാം അയച്ചിട്ടുണ്ട്. നമുക്ക് ബാക്ക് കവർ ഊരിയെടുക്കാം. ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് 4.5 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ, പിന്നെ അതിൻ്റെ ഒരു പവർ സപ്ലൈ ബോർഡ്, പിന്നെ 3.7 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി, പിന്നെ ഒരു മെയിൻ ബോർഡാണ് വരുന്നത്. അപ്പോൾ ഈ മെയിൻ ബോർഡിലാണ് ഇതിൻ്റെ കൺട്രോൾ വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മെയിൻ ബോർഡ് അഴിക്കാം. മെയിൻ ബോർഡിലേക്ക് പോകുന്ന വയർ ഊരി എടുക്കാം. ഫ്രണ്ട് കവറിൽ വരുന്ന 4 ohmൻ്റെ 3 wattsൻ്റെ സ്പീക്കറാണ്. അപ്പോൾ ഇതാണ് മെയിൻ ബോർഡ് വരുന്നത്. അതിൽ ഈ ഭാഗത്താണ് കൺട്രോൾ വരുന്നത്. അപ്പോൾ മെയിൻ ബോർഡ് നമുക്ക് ഊരി എടുക്കാം. അതിനായിട്ട് ഇതിൻ്റെ 3 സ്ക്രൂ ഉണ്ട്, അത് അഴിക്കാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ ബോർഡ് മെല്ലെ മുകളിലേക്ക് മുക്കി ഊരിപ്പോരും. അപ്പോൾ ഇതാണ് മെയിൻ ബോർഡ് വരുന്നത്. അപ്പോൾ ഇതാണ് മെയിൻ ബോർഡ്, ഇതിൻ്റെ അകത്താണ് കൺട്രോൾ വരുന്നത്. അപ്പോൾ ഈ കൺട്രോൾ അഴിച്ചാണ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് സ്ക്രൂ ആയി തന്നെ അഴിക്കാം. ഇതിൻ്റെ കൺട്രോളിൻ്റെ ഫ്രണ്ടിലെ പ്ലാസ്റ്റിക് കവർ മാറ്റണം. അപ്പോൾ നമുക്ക് കൺട്രോളിൻ്റെ ഭാഗത്ത് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കൺട്രോളിൻ്റെ ഉള്ളിൽ പൊടി കയറുമോ ഈർപ്പം വരെ കഴിയുമ്പോഴാണ് ഓഡിയോ കട്ടായി പോകുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ച് നോക്കാം. ഇനി നമുക്ക് തിരിച്ചതുപോലെ തന്നെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബോർഡ് സെറ്റ് ചെയ്യണ്ടേ, നമുക്ക് സ്ക്രൂ ടൈറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കവറെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഓണാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ റേഡിയോയുടെ കൺട്രോളിൻ്റെ പ്രോബ്ലം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റേഡിയോയുടെ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്പെയർ ഒന്നും മാറാണ്ട് വളരെ സിമ്പിളായിട്ട് നമ്മുടെ റേഡിയോയുടെ ഇതുപോലെ ചെറിയ കംപ്ലൈൻറ്റൊക്കെ റെഡിയാക്കി എടുക്കാം.